ഉത്തപ്പം വേണോ പിന്നെ ബോണ്ട വേണോ ഇത്താക്കുചേട്ടൻ തന്ന പുട്ടു വേണോ ഉത്തപ്പം വേണോ പിന്നെ ബോണ്ട വേണോ ഇത്താക്കുചേട്ടൻ തന്ന പുട്ടു വേണോ കദളിപ്പഴവും ചേർത്ത് കടല പരിപ്പും ചേർത്ത് നൽകിയിടാം പാൽപ്പായസം തിന്നു വെണ്ണേ ആ വേണേ തിന്ന് ഇനി വാരി വെണ്ണേ ആ വേണ്ട വേണ്ട ഉത്തപ്പം വേണോ വെണ്ണ ബോണ്ട വേണോ ഇത്താക്കുചേട്ടൻ തന്ന പുട്ടു വേണോ ഉത്തപ്പം വേണോ പെണ്ണെ ബോണ്ട വേണോ ഇത്താക്കുചേട്ടൻ തന്ന പുട്ടു വേണോ കദളിപ്പഴവും ചേർത്ത് കടല പരിപ്പും ചേർത്ത് നൽകിയിടാം പാൽപ്പായസം തിന്നു വെണ്ണേ ആ വേണേ തിന്ന് ഇനി വാരി വെണ്ണേ ആ വേണ്ട വേണ്ട ഉത്തപ്പം വേണോ പിന്നെ